അസ്സലാമു അലൈക്കും. എവിടെയാണ് മുത്തുമണിയാളെ എല്ലാവരും? അപ്പോൾ മക്കളെ, നമ്മൾ 2 ദിവസം വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. നമ്മളെ മൂത്തച്ചി താത്താൻ്റെ പെണ്ണിൻ്റെ കല്യാണമാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോകണം, തിരക്കും ഒക്കെപ്പാടെ വരും, തിരക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇക്കാൻ്റെ വണ്ടിയാണ് കേട്ടോ അത്. അപ്പോൾ വേസ്റ്റും കുഴി കുത്താനും എന്നമാതിരി മുന്നിൽ ലേശം നിരത്താനൊക്കെ ഉണ്ടായിനി. അപ്പോൾ അവിടെ മുന്നിലാണ് അടുപ്പൊക്കെ പൂട്ടണത്. അപ്പോൾ അവിടെ 2 കുഴി കുത്തീനി തെങ്ങ് കുഴിച്ചിടാനായിട്ട്. അപ്പോൾ മക്കളെ എന്താ പറയുക, അതൊക്കെ ശരിയാക്കി മിറ്റമൊക്കെ നിരത്തി ഡ്രൈവർ പണി തന്നെയാണ്. അങ്ങനെ ഏതായാലും അതൊക്കെ കഴിഞ്ഞൊക്കെ പോയിട്ടോ രാവിലെ. പിന്നെ ഇതാക്കണം നമ്മൾ നല്ലൊരു ചിക്കൻ മന്തി അങ്ങോട്ട് ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പം അതിന് വേണ്ടി ലേശം മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടുങ്ങാണ്ട് ചിക്കന് അതിക്ക് ഞാൻ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നാരങ്ങ നീരും ഒക്കെ ഒഴിച്ച് പിന്നെ വെളുത്തുള്ളി ചതച്ചതും പാടാണ്ട് ഇട്ടും കൊടുക്കുകയാണ്. അത് മാത്രം തന്നെ ഉള്ളിടുന്നത്. എന്നിട്ട് ആദ്യം ഞാൻ ചിക്കനൊന്ന് നല്ലോണം തിളപ്പിച്ചങ്ങാണ്ട് ഊറ്റി വെച്ചതാട്ടോ. ഇങ്ങനെ ഞാൻ വെക്കലില്ല, പക്ഷേ ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടൊന്ന് വെച്ച് നോക്കുകയാണ്. അപ്പോൾ അത് തിളപ്പിച്ച് ഊറ്റിങ്ങാണ്ട് അതവിടെ ചൂടാറാൻ വേണ്ടി വെച്ചിക്കണം. ഇങ്ങോട്ട് വേണം കായം കൂട്ടി വെക്കാൻ. അപ്പോൾ ഞാനൊരു നാരങ്ങൻ്റെ മുറി ഞാൻ എടുക്കുകയും ചെയ്തിക്കണം. നല്ലോണം നല്ല കുഴമ്പിങ്ങാണ്ട് ഒരു കുറച്ച് വെള്ളം തെളിച്ച് കൊടുക്കണം കേട്ടോ, എന്നാലേ ചിക്കനുമൊക്കെ ഒന്ന് ശരിക്കും പിടിച്ചുള്ളൂ. ഏതായാലും ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടിക്കണം, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നല്ല ചുവപ്പ്. അപ്പോൾ ഏതായാലും പിന്നെ അതിലേക്ക് ഞാൻ വെളുത്തുള്ളിയൊക്കെ ഇട്ടുകൊണ്ട് ഒന്നും കൂടി അങ്ങോട്ട് കജ്ജിച്ച് കുഴച്ചിട്ട് പിന്നെ നമ്മൾ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാക്കണം ചിക്കന് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് കാണ്ട് അങ്ങോട്ട് തിളപ്പിച്ച് വെച്ചതേനി. അപ്പോൾ അത് അതിക്കാണ്ട് ഇട്ട് കൊടുക്കട്ടെ ഇനി. പക്ഷെ തോനെയൊന്നും ഇല്ല കേട്ടോ, നമുക്കൊരു നേരമൊക്കെ ഇതിനൊക്കെ ഉള്ള ഇതുള്ളൂ. ചിക്കന് ഞാൻ കൊടുന്നിട്ടിപ്പോൾ കുറച്ച് ആദ്യം വെച്ചിനി, അതിൻ്റെ ബാക്കിയാണ്. അതുകൊണ്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കരുതിയാൽ മക്കളെ, പിന്നെ അതാണ് വേണം. അപ്പോൾ കുറേ അയക്കണം മന്തി വെച്ചിട്ട്. അപ്പം എന്നാൽ അത് തന്നെ ആയിക്കോട്ടെ എന്നും കരുതി. അപ്പോൾ ഏതായാലും അതൊക്കെ നല്ലോണം അങ്ങോട്ട് കൈ വെച്ച് കുഴച്ചിക്കണം. ഇനി അതൊന്നും അങ്ങോട്ട് ഇപ്പോൾ കുടിച്ചട്ടെ. അപ്പോഴേക്ക് നമുക്ക് വേറെ പണിയുണ്ട്. അപ്പോൾ ഏതായാലും അതൊക്കെ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് കുഴമ്പിങ്ങാണ്ട് ഞാനൊരു 10-15 മിനിറ്റ് അവിടെ അങ്ങോട്ട് മാറ്റി വെച്ചിരുന്നു കേട്ടോ, ഉള്ളി ഇതൊക്കെ കൊണ്ട് അരിയാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അടുപ്പത്ത് കുറച്ച് വെള്ളം വെച്ചിരുന്നു, അതാണ് വാങ്ങിച്ചങ്ങാണ്ട് പിന്നെ കുറച്ച് സൺഫ്ലവറിൻ്റെ ഓയിൽ പറഞ്ഞ ഇതിൽ തന്നെ അങ്ങോട്ട് ഒന്നായിട്ട് അങ്ങോട്ട് പൊരിച്ചാണ്. എന്നാൽ ചെറിയ ചട്ടിയാണ് 2 വട്ടം പൊരിച്ചേണ്ടി വരിക. അപ്പോൾ ഇതിൽ തന്നെ അങ്ങോട്ട് ഇട്ടാൽ മതി. ഇതിൽ തന്നെയാണ് ദമ്മിടുന്നതും. ഏതായാലും അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ലോണം വെന്ത സാധനമാണല്ലോ, ഇനി ഒന്നും ഇങ്ങോട്ട് പൊരിഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് പൊരിച്ചെടുക്കുകയാണ്, തിരിച്ചും മറിച്ചൊക്കെ ഇട്ടുങ്ങാണ്ട്. അങ്ങനെ മക്കളെ ഇതൊക്കെ ഒരുവിധമൊക്കെ നമ്മളെ ചിക്കനൊക്കെ അങ്ങോട്ട് പൊരിഞ്ഞ് കിട്ടിയിരിക്കണം. പിന്നെ ഞാൻ അതിന് ലേശം എണ്ണ എടുത്തുങ്ങാണ്ട് നമ്മളെ ഉള്ളിയും പിന്നെ എന്നമാതിരി ക്യാരറ്റ്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതൊക്കെ ഒന്നും ഇങ്ങോട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലോണം ഇങ്ങോട്ട് വഴറ്റൊന്നും വേണ്ട, ഒന്നിങ്ങോട്ട് വാടി കിട്ടിയാൽ മതി. അപ്പോൾ ഏതായാലും അതിന് തന്നെ കുറച്ച് ഓയിലെടുത്തേക്കാണ്. ഓയിലൊക്കെ പാടൊന്നും വേണ്ടല്ല ചോറ്റക്ക്. അപ്പോൾ അതിന് തന്നെ ലേശം കൊണ്ട് എടുത്തേക്കാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഇട്ടിക്കണം. ഇത് ക്യാപ്സിക്കൻ്റെ മുളകൊക്കെ ഇടുക വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ഇട്ടിട്ടില്ല. പിന്നെ അതിലേക്ക് തക്കാളി ജ്യൂസ് അടിച്ചിട്ട് ഇട്ട് കൊടുക്കണം. ഒരു തക്കാളി കൊണ്ടേ വല്ലാതെ അങ്ങോട്ട് അരിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചതച്ചത് ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് മല്ലിച്ചപ്പൊക്കെ ഇട്ടു കേട്ടോ. ഞാൻ ഇപ്പോൾ ഉള്ള സാധനം വെച്ച് കണ്ടിട്ട് ഉണ്ടാക്കുക. അരി മാത്രമേ പുറത്തുനിന്ന് കൊടുന്നിട്ടുള്ളൂ. ഇതൊക്കെ ബാക്കിയുള്ളതൊക്കെ പെരിയിലുണ്ടായതുകൊണ്ടാണ് വെക്കുകയാണ്. അതൊക്കെ മതിയേ, നമ്മൾ ഈ പെരിയിലുള്ളവർക്ക് അങ്ങനെയൊക്കെ മതി. പുറത്ത് ഇപ്പോൾ ആരും വിരുന്നൊക്കെ വരികയാണെന്ന് വെച്ചാൽ പിന്നെ തിരക്കിട്ടില്ല. പിന്നെ അതാക്കുന്ന ചിക്കൻ്റെ മന്തി മസാലപ്പൊടി ഉണ്ടായിന് കേട്ടോ. ആ പൊടി ലേശം കൊണ്ട് ഇട്ട് കൊടുത്തേക്കണം. പിന്നെ അതിൻ്റെ അടിയിൽ ഞാൻ ചെറിയ ജീരകം, കുരുമുളക് അങ്ങനെയെല്ലാം ഇട്ട് കൊടുത്തേക്കണം. കറുകപ്പട്ട, പച്ചക്കുരുമുളക്, പച്ചെല്ലാം ഉണങ്ങിയത് തന്നെ കടിച്ചാൽ വേണ്ടിയിട്ടിടൂലേ, അതിട്ട് കൊടുത്തേക്കണം. അതിൻ്റെ അടിയിൽ നമ്മളെ ഫോണ് ചാർജ് കഴിഞ്ഞാളെ. അപ്പോൾ അതാണ് അതൊന്നും കാണിച്ചതിന്. അതിൻ്റെ ഇടയിൽ മാഗിയൊക്കെ ഇട്ട് കൊടുത്തേക്കണം. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കന്നെ. പിന്നെ ഞാൻ തിളപ്പിച്ച് വെച്ച വെള്ളം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ അടിയിൽ ഇങ്ങനെ ഫോൺ എടുക്കുമ്പോൾ ചാർജ് ശരിയാവണില്ല. അതിൽ പിന്നെ അതൊന്നും പിന്നെ എടുക്കാൻ കൂടിയിട്ടില്ല കേട്ടോ.
അപ്പോൾ ഞാൻ ആ തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ അത് ഞാൻ തീക്കൊണ്ട് പാർന്നങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് തിളപ്പിച്ച ആ ചിക്കൻ പൊരിച്ചത് തീക്കാണ്ട് ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടോ. അപ്പോൾ ഒന്നും ഇങ്ങോട്ട് നല്ലൊരു സോഫ്റ്റായി കിട്ടും നമ്മൾ ചിക്കന്. അതിനാണ് തിളപ്പിച്ച് ഊറ്റിങ്ങാണ്ട് തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പിന്നെ അതൊന്നും ഞാൻ കൂടുതലൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ചിക്കൻ മന്തി വെന്ത് മാത്രമേ പിന്നെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ നല്ല ഉഷാറായിട്ട് നമ്മളെ മന്തി ഇതിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്, ഈ ഒരു ചെമ്പിൽ. അപ്പോൾ അതൊക്കെ നല്ല ഉഷാറായിരിക്കണം. കണ്ടില്ല നിങ്ങൾ, ചിക്കനൊന്നും അടിയുമില്ല ഇങ്ങനെ പൊരിച്ചൊക്കെ വെക്കുമ്പോൾ. പടിയിലൊന്നും പിടിച്ചാതെ ഉഷാറായിട്ട് തന്നെ കിട്ടിയിരുന്നു. പിന്നെ കളറൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ പച്ച കളറും മഞ്ഞ കളറൊന്നും ഇല്ല, അത് മതി. ഒക്കെ വിഷമാണ്. പിന്നെ നമ്മൾ കാണാൻ ചൊറുക്കിനാൽ പിന്നെ അതൊക്കെ പോരുള്ളൂ ഫുഡ് കളറുകൾ. പിന്നെ ഇപ്പം നമ്മൾ പെരീത്തെ ആവശ്യത്തിന് പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ലേ, അല്ലാതെ തന്നെ ചുവപ്പ് മഞ്ഞൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും മക്കളെ നമ്മൾ ചോറൊക്കെ ഇവിടെ നല്ല ഉഷാറായിരിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ. അപ്പം ഇയാളെ ഇനി ഏതായാലും മക്കളൊക്കെ ഉണ്ട് ചുറ്റോറും കുത്തിരിക്കണം. അപ്പോൾ ഏതായാലും ഈ ചോറൊക്കെ അങ്ങോട്ട് വിളമ്പി കൊടുക്കട്ടെ മക്കൾക്ക്. അങ്ങനെ ചോറൊക്കെ നല്ലോണം ആ ചെമ്പട്ടിയിൽ തന്നെ അങ്ങോട്ട് ഇളക്കിയിരിക്കണം കേട്ടോ ഞാൻ. അപ്പോൾ ഏതായാലും നമ്മൾ ചോറ് ഇവിടെ റെഡി കഴിഞ്ഞ് മക്കൾക്കൊക്കെ അങ്ങോട്ട് പാത്രത്തിൽ കൂടി വിളമ്പി കൊടുക്കട്ടെ. ഓരോരുത്തർക്ക് അങ്ങനെ കൊടുക്കുകയാണ്. അപ്പം ഇയാളെ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ. പിന്നെ ഇതിനെപ്പറ്റി എന്തെങ്കിലും അഭിപ്രായമൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൊക്കെ കണ്ട് അറിയിച്ചും ചെയ്തോളി. അപ്പം നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരേണ്ട ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.